ദെൻ എച്ച് ആർ മൊഡ്യൂൾ പറയുകയാണെങ്കിൽ നമുക്ക് എംപ്ലോയിസിൻ്റെ ക്രിയേറ്റ് ചെയ്യാം, എംപ്ലോയിസിൻ്റെ ബെനിഫിറ്റ്സ് ഡിഡക്ഷൻസ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, ലീവ് എങ്ങനെയൊക്കെയാണ് അവരെടുക്കുന്നത് സെറ്റ് ചെയ്യാം, എംപ്ലോയി ഡോക്യുമെൻറ്റ്സ് കീപ്പ് ചെയ്യാം. എംപ്ലോയി ഡോക്യുമെൻറ്റ്സ് കീപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയിസിൻ്റെ ഒരു പെർട്ടിക്കുലർ എംപ്ലോയി ആ എംപ്ലോയിയുടെ പാസ്പോർട്ട് നമ്പർ, അതിൻ്റെ ഇഷ്യൂ ഡേറ്റ്, എക്സ്പയറി ഡേറ്റ്, അതുപോലെ തന്നെ റെസിഡൻസി വിസ ആയി കാര്യങ്ങളെല്ലാം നമുക്ക് ഇഷ്യൂ ഡേറ്റ് എക്സ്പയറി ഡേറ്റ് വെച്ചിട്ട് നമുക്കിവിടെ കീപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെർട്ടിക്കുലർ നമ്മൾ കീപ്പ് ചെയ്തേക്കുന്ന ഡോക്യുമെൻറ്റ് എക്സ്പയർ ആവുന്നതിൻ്റെ ഒരു 3 മാസം മുമ്പ്, 3 മന്ത്സിൻ്റെ മുമ്പായിട്ട് നമ്മുടെ സോഫ്റ്റ്വെയർ തന്നെ നോട്ടിഫിക്കേഷൻ കാണിക്കും ഇന്ന എംപ്ലോയിയുടെ പെർട്ടിക്കുലർ വിസ ആണെങ്കിൽ വിസ അല്ല പാസ്പോർട്ട് എക്സ്പയർ ആവാനായിട്ടുണ്ട് എന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ നമ്മൾ സോഫ്റ്റ്വെയർ ലോഗിൻ ചെയ്യുന്ന ടൈമിൽ തന്നെ കാണിക്കും. സോ എച്ച് ആറിൽ മെയിനായിട്ട് ഇത്രയും കാര്യങ്ങളാണുള്ളത് അതിൻ്റെ മാസ്റ്ററിൽ. ദെൻ ട്രാൻസാക്ഷനിൽ വരുവാണെങ്കിൽ നമുക്ക് ലീവ് എൻട്രി ചെയ്യാം. ഓരോ ഡേയിലെ ഒരു പെർട്ടിക്കുലർ സ്റ്റാഫ് ലീവാണെങ്കിൽ ആ ലീവ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഈ സ്റ്റാഫ് ഇന്നത്തെ ഡേയിൽ ഹാഫ് ഡേ ലീവ് മാത്രമാണെങ്കിൽ ഹാഫ് ഡേ നമുക്ക് മാർക്ക് ചെയ്യാം, ഫുൾ ലീവ് ആണെങ്കിൽ ഫുള്ളായിട്ട് നമുക്ക് ഹാഫും ഇതായിട്ട് സെറ്റ് ചെയ്യാം. എന്നിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ അവർ പെർട്ടിക്കുലർ എംപ്ലോയിയുടെ അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ അയാളുടെ ലീവായിട്ടത് കൺസിഡർ ചെയ്യും. നമുക്ക് സാലറി പ്രോസസ്സ് ചെയ്യുന്ന ടൈമിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ലീവ് ലോഡ് ആവുകയും ചെയ്യും. സോ നമ്മൾ എച്ച് ആർ ട്രാൻസാക്ഷനിലെ സാലറി പ്രോസസ്സിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ലോഡ് ചെയ്യാനാണ്. ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മന്ത്ലി സെറ്റ് ചെയ്തിട്ടുള്ള എംപ്ലോയീസിനെയാണ് ഇവിടെ ഇപ്പം നമ്മൾ ലോഡ് ചെയ്യാൻ പോകുന്നത്, സാലറി പീരീഡ്. അപ്പോൾ മന്ത്ലി വെച്ചിട്ടുള്ള എംപ്ലോയീസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ലോഡാവുള്ളൂ. സോ മന്ത്ലി ആയിട്ട് ഒരു എംപ്ലോയീസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ലോഡ് ചെയ്യുക. എന്നിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെയൊക്കെ നമുക്ക് ഇത്ര സാലറി കൊടുക്കാണ്ട് എന്നുള്ള രീതിയിലുള്ളൊരു ക്രെഡിറ്റ് പോസ്റ്റ് ആവും, സാലറി പേബിളായിട്ടൊരു എമൗണ്ട്. എന്നിട്ട് നമ്മൾ പേ ചെയ്യുന്നത് നമ്മൾ സാലറി ആയിട്ട് അവർക്ക് എത്രയാണ് എമൗണ്ട് പേ ചെയ്യുന്നത്, ഈവൻ അഡ്വാൻസ് ആണെങ്കിലും അഡീഷണലായിട്ട് എന്തെങ്കിലും എമൗണ്ട് കൊടുക്കുകയാണെങ്കിലൊക്കെ പേയ്മെൻറ്റിലാണ് നമ്മൾ കൊടുക്കേണ്ടത്. സാലറി പ്രോസസ്സ് ജസ്റ്റ് നമ്മൾ മന്ത്ലി ചെയ്യുമെന്നേ ഉള്ളൂ, പേയ്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്ന നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ പേയ്മെൻറ്റ് നമ്മളൊരു സപ്ലയർക്ക് കൊടുക്കുന്ന പോലെ തന്നെ എംപ്ലോയീസിനാണെങ്കിലും എംപ്ലോയിയുടെ പേരിൽ അവരുടെ ലെഡ്ജറിനകത്ത് പേയ്മെൻറ്റിലിപ്പോൾ എംപ്ലോയിയുടെ പേരിലാണ് നമ്മൾ അടിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അപ്പോൾ അവിടുത്തെ ലെഡ്ജർ നെയിം എംപ്ലോയി എന്നായിരിക്കും. എംപ്ലോയിയുടെ പേരിൽ എത്രയാണ് നമ്മൾ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എൻട്ര് ചെയ്തിട്ട് ആഡ് ചെയ്യുക, എന്നിട്ട് സേവ് ചെയ്യുക. ദെൻ എച്ച് ആറിൽ വരുന്നത് പിന്നെ സാലറി പ്രോസസ്സ്, ഇതാണ് മെയിനായിട്ടുള്ളത് ലീവ് എൻട്രി സാലറി പ്രോസസ്സ്. ദെൻ റിപ്പോർട്ട്സിൽ വരുവാണെങ്കിൽ നമുക്ക് എംപ്ലോയി ഡോക്യുമെൻ്റ് വെച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ കിട്ടും, അതുപോലെ എംപ്ലോയി ഡീറ്റെയിൽസ്, സാലറി റിപ്പോർട്ട്, ഇതൊക്കെ കോമൺ. നമുക്ക് സാലറി സ്ലിപ്പ് എടുക്കാൻ ഓപ്ഷനുണ്ട്. ഒരു സാലറി പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എംപ്ലോയിയുടെ മാത്രമായിട്ട് നമുക്കൊരു സ്ലിപ്പ്, ആ എംപ്ലോയിക്ക് കൊടുക്കേണ്ട ഒരു ജസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് പോലെ റിപ്പോർട്ട്, അവരുടെ ഈ മന്തിലെ ബേസിക് എത്രയായിരുന്നു, അവരെത്ര ലീവ് ഉണ്ട്, ലീവിനെത്ര കട്ട് ചെയ്തു, ഇങ്ങനെയുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു സാലറി സ്ലിപ്പ് നമുക്ക് പ്രിൻ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ പോളോസിസിനകത്തുണ്ട്.